ചീനി ഇരിപ്പുണ്ടോ? ഉണ്ട് മോനെ. ചീനി വെച്ച് പുട്ടുണ്ടാക്കിയാലോ? എന്തൊങ്കൂട്ടി കഴിക്കും? ഞാൻ പോയി ചിക്കൻ മേടിച്ചോണ്ടിരാ. എങ്കിൽ പോയിട്ടോ. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പുരട്ടി വെക്കണം. ശകലം ഉപ്പിടണം. വെള്ളത്തിൽ 2-3 വെള്ളത്തിൽ കഴുകിയെടുക്കണം ഇത്. അരി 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 അരിപ്പൊടിക്കകത്തോട്ട് പിഴിഞ്ഞു വെച്ചേക്കുന്ന ചീനി, തേങ്ങ, ഉപ്പ്, നീര് നല്ലതുപോലെ മിക്സ് ചെയ്തോളാം. മുളക് പൊടി മുളക് പൊടി ഇടുമ്പോൾ നല്ല സൂപ്പർ കളറായി കാണും. മല്ലിപ്പൊടി, മസാലപ്പൊടി ഇട്ടിട്ട് അങ്ങോട്ട് ഞാൻ പോയാൽ ഈ പിന്നെ മറി എത്ര പീസ് എങ്ങനെയുണ്ട്? കേട്ടാ അമ്മ ഇനി പുട്ടുണ്ടാക്കുമ്പോഴേ നമുക്ക് ചീനി പുട്ടുണ്ടാക്കാം. അടിപൊളിയാ.